രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ 4ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്താ കണ്ടത്? ഒരു സ്ഥിതപ്രജ്ഞന് ശരീരം നിലനിർത്തുന്നതിൽ പോലും ശ്രദ്ധ ഉണ്ടാവില്ല, അല്ലെ? എല്ലാം പ്രകൃതി നിലനിർത്തിക്കോളും. ആകെ ഒന്നേ ഒരു ശ്രദ്ധയേ ഉണ്ടാവുള്ളൂ, ഭഗവാൻ, അല്ലെ? സുഖം ദുഃഖം എന്ന ചിന്ത ഒന്നും ഇല്ല, എങ്ങും ഭഗവാനെയാണ് ദർശിക്കുക. അങ്ങനെ ഒരേ അവസ്ഥ, ദ്വന്ദ്വാതീതൻ, അല്ലെ? മായാതീതൻ, അങ്ങനെയാണ് സമചിത്തത. അതാ ഒരു യോഗിയുടെ മനോനില. നിരാഗ്രഹിയാണ് അയാള്. ഒരു ആഗ്രഹവും ഇല്ല, ഒന്നേ ഉള്ളൂ, ഭഗവാനെ വേണം, അത്രയേ ഉള്ളൂ. വേറെ ഒരു ആഗ്രഹവും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആ നിരാഗ്രഹിയായ ആളുടെ ഇന്ദ്രിയങ്ങളൊക്കെയും അയാളുടെ കൺട്രോളിലായിരിക്കും, വശത്തായിട്ടുണ്ടായിരിക്കും. ഒന്നിലും ഒരു അസൂയ, ആരിലും ഒരു അസൂയ അങ്ങനെയുള്ള ഒരു യോഗിക്ക് ഉണ്ടാവില്ല. എന്താണോ തനിക്ക് കിട്ടുന്നത് അതില് തൃപ്തനായിരിക്കും. ഞാൻ എന്ത് പൊസിഷനിലാണോ മതി, ധാരാളം മതി, പക്ഷെ ഭഗവാൻ ഉണ്ടായാൽ മതി എൻ്റെ കൂടെ, അത്രേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ കർമ്മം ചെയ്താലും വാസനാബദ്ധനാകാത്തതാണ് അവരുടെ ആ ഭാവന, ആ നേച്ചർ. അത് നമ്മൾക്കും എങ്ങനെ വളർത്തിയെടുക്കാം എന്നൊക്കെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്, അല്ലെ? ഞാൻ എൻ്റെ എന്നുള്ള അവസ്ഥയിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ മുക്തരാവണം, അല്ലെ? അഹന്ത, മമത, ഇതൊക്കെയാണ് നമ്മളെ ഇവിടെ രാഗദ്വേഷങ്ങളിലേക്ക് നയിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മളുടെ രാഗം ദ്വേഷമൊക്കെ ഉണ്ടാവുമ്പോൾ തദനുസൃതങ്ങളായിട്ടുള്ള മനോവിചാരങ്ങൾ നമ്മളിൽ ഉണ്ടാവും, അല്ലെ? അതൊക്കെയാണ് നമ്മൾക്ക് ഭഗവാനെ കിട്ടാൻ തടസ്സമായിട്ട് വരുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ എങ്ങനെ മാറ്റിയിട്ട് ഭഗവാനിലേക്ക് അടുക്കാം, അല്ലെ? യോഗം എങ്ങനെയാണ്, അതൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 23ാമത്തെ ശ്ലോകം നോക്കാം. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയത്തെ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ
അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങളാലേയും ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്താല് ഭഗവാനെ കുറിച്ച് സമ്പൂർണ്ണ ജ്ഞാനം നേടിക്കൊണ്ട് അങ്ങനെ ആ ജ്ഞാനത്തിൽ പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ഉണ്ടല്ലോ, അത് ദിവ്യതയിൽ വിലയം പ്രാപിക്കണു എന്ന് പറഞ്ഞാല് അവര് നമ്മൾ നോക്കുമ്പോ എന്താ, അവര് ലൗകികരുടെ പോലെ തന്നെ, നമ്മുടെ പോലെ തന്നെ സാധാരണ പോലെ പ്രവൃത്തിയൊക്കെ ചെയ്യും. പക്ഷേ മനസ്സെവിടെയാ? ഭഗവാനിലാണ്. അതാ പറയണേ, അവര് ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ മുകളിലെത്തി സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലാണ് പിന്നെ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും. അതാ പറയണേ, അവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കണു. അപ്പൊ പിന്നെ അതിന് പാപങ്ങളോ പുണ്യങ്ങളോ ഒന്നും ഏൽക്കണില്ല. ഒരു കർമ്മബന്ധനവും അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് ഉണ്ടാവുന്നില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ് അല്ലെ. ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് കർമ്മം ചെയ്താല് അതെല്ലാം യജ്ഞമാവും. അതല്ലാതെ ഒരു ഹോമകുണ്ടത്തിൽ ഇങ്ങനെ നെയ്യ് കോരി ഒഴിക്കുക, അത് മാത്രല്ല യജ്ഞം അല്ലെ. നമ്മൾ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നത്, മക്കളെ പരിപാലിക്കുന്നത് എല്ലാം യജ്ഞമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോ ശരിക്കും പറഞ്ഞാല് ഒരു ഗൃഹസ്ഥൻ തന്നെയാണ് സന്യാസി എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. എല്ലാ കർമ്മങ്ങളും നമ്മൾക്ക് ചെയ്യാനുള്ള നിയത കർമ്മങ്ങള്, നമ്മുടെ സ്വധർമ്മങ്ങള് എല്ലാം ചെയ്യുമ്പോഴും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ചെയ്താൽ എന്തായി? അത് യജ്ഞമായി അല്ലെ. 10,000 രൂപ കൊടുത്തിട്ട് സാമഗ്രികളൊക്കെ സംഭരിച്ച് യജ്ഞകുണ്ടമൊക്കെ തയ്യാറാക്കി യജ്ഞമൊന്നും നടത്തണ്ട. നമ്മളുടെ ദൈനംദിന പ്രവൃത്തി തന്നെ യജ്ഞമാക്കിയിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കണം. അവയിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് ഫലം നമ്മൾ ഇച്ഛിക്കണില്ല അല്ലെ. ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവമില്ല അല്ലെ. എല്ലാം ഭഗവാന്റേതാണ്. അതെടുത്തിട്ട് ചിലവര് പറയുമല്ലേ, ഞാൻ ഇത്ര രൂപ സംഭാവന ചെയ്തു എന്ന് പറയും. അപ്പൊ ഈ രൂപയൊക്കെ ഭഗവാന്റേത് തന്നെയാ. നമ്മൾ അതാ നല്ല ഭക്തിഭാവനയോടെ സ്നേഹത്തോടെ ഒന്ന് സമർപ്പിക്കുക, അത്രേ വേണ്ടൂ ഭഗവാന്. അതല്ലാതെ നമ്മള് എന്റെ അഹംഭാവത്തോട് സമർപ്പിച്ച ഭഗവാൻ അത് തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടാവില്ല. ഹരേ കൃഷ്ണ. ജ്ഞാനിയുടെ സഞ്ചിത കർമ്മം പോലും ലോകസംഗ്രഹത്തിനായിട്ടായിരിക്കും. ഫലാഗ്രഹം ഒന്നും ഉണ്ടാവില്ല. ഭൗതികൻ അങ്ങനെയല്ല അല്ലെ. തനിക്ക് ഇത് ചെയ്യാതിരിക്കാനാവില്ല എന്ന ഭാവന, അതാണ് ബ്രഹ്മാവസ്ഥ. ബ്രഹ്മയജ്ഞം, ജ്ഞാനി ചെയ്യുന്ന കർമ്മം അതുപോലും യജ്ഞമാണ് എന്നാണ് 24ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. ഇപ്പോ ഒരു ഭക്തൻ എന്താ ചെയ്യാ? കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാള്, ഒരു ഭക്തൻ എന്താ ചെയ്യാ? ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ട് സ്വയം സ്വാത്മാർപ്പണം ചെയ്ത ആളാണ് അല്ലെ. എനിക്കിനി ഭഗവാൻ മാത്രം മതി, ഭഗവാനിൽ ശരണാഗതി ചെയ്ത ആള്. അപ്പോ നിശ്ചയമായും ആത്മീയ ലോകത്തിൽ അയാള് എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസ്സും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. അങ്ങനെയുള്ള ആ സമയത്ത് യജ്ഞത്തിലുള്ള ഹവിസ്, അതുപോലെ യജ്ഞാഗ്നി, അഗ്നിയിൽ ഹോമിക്കുന്ന കാര്യങ്ങളാ ഹവിസ്, അത് രണ്ടും ആത്മീയ സ്വഭാവമുള്ളതായിട്ട് മാറിക്കഴിഞ്ഞു. അങ്ങനെയുള്ള നമ്മുടെ മനോഭാവം അല്ലെ, സങ്കല്പമാണ് എല്ലാം അല്ലെ. ഭഗവാന്റെ സങ്കല്പമാണ് ഈ പ്രപഞ്ചം. അതുപോലെ നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സങ്കല്പിക്കുന്നത് അതാണ് ഭഗവാൻ അല്ലെ. അപ്പൊ അതുപോലെ ആ ആത്മീയ ലോകത്തില് എത്തിച്ചേരും എന്ന് പറയുന്നത് ഈ കൃഷ്ണാവബോധത്തില് ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോഴ് ആ പ്രവർത്തനങ്ങളൊക്കെ അതീന്ദ്രിയമാവും. അങ്ങനെ അത് നിശ്ചയമായും അങ്ങനെ ചെയ്യുന്ന വ്യക്തി ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ എന്താണ്? എല്ലാം ഭഗവാനാണ്, ബ്രഹ്മമാണ്, ആത്മീയ സ്വഭാവമുള്ളതാണ്, ഒന്നും ഭൗതികമല്ല. പിന്നെ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങളാണ് യജ്ഞം. ദേവയജ്ഞം ചെയ്തു വേണം നമ്മൾ ആത്മീയ പുരോഗതി കൈവരിക്കാൻ. മനസ്സിനെ ബ്രഹ്മഭാവനയിൽ സമാധിസ്ഥമാക്കണം. ഇപ്പൊ ഭാവന കൊണ്ട് അത്ഭുതങ്ങൾ പോലും സംഭവിക്കും അല്ലെ. എല്ലാം സങ്കല്പമാണ്. അങ്ങനെ എല്ലാം സങ്കല്പം ചെയ്ത് സാക്ഷാത്കരിക്കാൻ പറ്റും അല്ലെ. ഇപ്പൊ കുരൂരമ്മ 12 വയസ്സില് അല്ലേ ഭഗവത് ഭക്ത, ഗുരുവായൂരപ്പ ഭക്തയായിട്ടുള്ള ആ കുരൂരമ്മയെ നമുക്കറിയാം. അവര് 12 വയസ്സിൽ വിധവയായി.
അങ്ങനെ അവര് പിന്നെ ആ ഉണ്ണിക്കണ്ണനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഉണ്ണിക്കണ്ണൻ സങ്കല്പാണല്ല, സങ്കല്പത്തിലൂടെ ആ ഉണ്ണിക്കണ്ണനെ കുളിപ്പിച്ചു, അണിയിച്ചൊരുക്കി, അതുപോലെ എന്താണ് എല്ലാ ആഹാരം കൊടുത്തു അല്ലെ, പഴം, വെണ്ണ ഇതൊക്കെ നിവേദിച്ചു. അങ്ങനെ അങ്ങനെ അവര് 72 വയസ്സായപ്പോ സാക്ഷാത്തായിട്ട് ഭഗവാൻ അവരുടെ മുമ്പിൽ വന്നു അല്ലെ. ഉണ്ണിക്കണ്ണൻ അവരെങ്ങനെയാണോ സങ്കല്പം ചെയ്തത് അതേപോലെ തന്നെ അവർക്ക് പ്രത്യക്ഷത്തില് ഭഗവാനെ കാണാനും സാധിച്ചു അല്ലെ. ക്രൂരമ്മയുടെ കഥ നമുക്കറിയാം. എല്ലാം സങ്കല്പമാണ്. സങ്കല്പത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ക്ഷീരോത്പന്നങ്ങളുടെ അമിത ഉപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നം തൈര് ഔഷധമായി തീരുന്നു. അപ്പോൾ പാലുൽപ്പന്നമൊക്കെ അധികം കഴിച്ചിട്ട് അല്ലെ, പേടയൊക്കെ ഒരു 5-8 ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് കേടുവരും. അപ്പൊ പിന്നെ തൈര് കാച്ചി കുടിക്കും അല്ലെ. ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ഒരു ആത്മാവിന് ഇവിടെ ഗീത സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ കൃഷ്ണാവബോധമാണ് പ്രത്യൗഷധം. അപ്പൊ ഈ ഭൗതികതയില്, ഈ ഭവസാഗരത്തിൽ മുങ്ങി താഴുന്ന നമ്മൾക്ക് എന്താണ് ഒരു ഔഷധമായിട്ട് കിട്ടുന്നത്? കൃഷ്ണാവബോധം അല്ലെ. നമ്മുടെ പ്രജ്ഞ ഉണ്ടല്ലോ, നമ്മുടെ അവബോധം, അത് ഭഗവാനിൽ ഉറപ്പിക്കാൻ പറ്റുക, അത് തന്നെയാണ് ഔഷധം. ഈ ഭവസാഗരത്തിൽ നിന്നുള്ള മുക്തി കിട്ടാനുള്ള, മോചനം കിട്ടാനുള്ള ഔഷധം. അപ്പൊ യോഗ സാധനകൾ അനുഷ്ഠിക്കുന്ന ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളാണ് ഇനിയുള്ള ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. 25 ദൈവമേവാപരേ യജ്ഞം യോഗിന പര്യുപാസതേ ബ്രഹ്മാഗ്നാവപരേ യജ്ഞം യജ്ഞൈവോപജുഹ്വതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പോ പലരും പല തരത്തിൽ ചെയ്യും അല്ലെ. ദേവന്മാരെ യജ്ഞങ്ങളാല്, വിവിധ യജ്ഞങ്ങളാല് ദേവന്മാരെ ആരാധിക്കും. ചിലവരോ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കും. അവർക്ക് എന്താ പറയാ, ഇംപേഴ്സണലിസ്റ്റ് ആണ് അവര്. എന്നുവെച്ചാൽ ഭഗവാൻ ഒരു രൂപമില്ല, അവ്യക്തിഗതം ആയിട്ടുള്ള രൂപത്തിലാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ മാനസിക തലത്തിന്റെ വ്യതിയാനങ്ങൾ അനുസരിച്ച് 4 ലക്ഷം തരം മനുഷ്യരുണ്ടെന്നാ പറയാ. മനുഷ്യവർഗത്തില് ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങളിൽ ഉറച്ച് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അവനവന്റെ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് കർമ്മം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലെ. അപ്പോ ഈ മനുഷ്യര് എല്ലാവരും ഒരേ ബോധമണ്ഡലം ഉള്ളവരല്ല, മനോമണ്ഡലങ്ങള് അല്ലെ, അവബോധം വ്യത്യസ്തമാണ്. 4 ലക്ഷം തരത്തിലുണ്ടെന്നാണ് പറയണത്. പലവിധം യജ്ഞങ്ങളെ മുഖ്യമായി 2 വിഭാഗങ്ങളാക്കാം. ഭൗതിക സമ്പത്തിനായുള്ള യജ്ഞവും അതീന്ദ്രിയ ജ്ഞാനത്തിനായുള്ള യജ്ഞവും. യജ്ഞം തന്നെ 2 വിധം ഉണ്ടെന്നാ പറയാ, 2 വിഭാഗം ആക്കാം അത്രേ. ഒന്നെന്താ, ഭൗതിക സമ്പത്തിന് വേണ്ടി ചെയ്യുന്ന യജ്ഞം. പിന്നെയോ അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. കൃഷ്ണ അവബോധമുള്ളവർ തങ്ങളുടെ സർവ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. അപ്പൊ ഭക്തരെന്താ ചെയ്യാ, നമ്മളുടെ കയ്യിലുള്ളത് എന്തും അല്ലെ, അറിവും കഴിവും എല്ലാം ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ട് അർപ്പിക്കാൻ തയ്യാറാവണു. ഹരേ കൃഷ്ണ. 26 ശ്രോത്രാദീനീന്ദ്രിയാണ്യന്യേ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലർ കളഞ്ഞ ബ്രഹ്മചാരികള് എന്താ ചെയ്യാ, ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. ചിലരോ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ എന്താ ചെയ്യാ, ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പോ യജ്ഞങ്ങൾ എങ്ങനെയൊക്കെയാ ചെയ്യണത്? ചില പേര് ബ്രഹ്മചാരികളായിട്ടുള്ള നല്ല തികഞ്ഞ ബ്രഹ്മചാരികൾ എന്താ ചെയ്യാന്നറിയോ, ആത്മസംയമനം കൈവരിക്കും. അങ്ങനെ ആത്മസംയമനമാകുന്ന അഗ്നിയില് അവരുടെ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ ഹോമിക്കും. പിന്നെ അവര് വേറെ ഒന്നും കേൾക്കണില്ല, ഭഗവത് നാമം മാത്രമേ അവരുടെ ചെവികളിൽ അലയടിക്കുള്ളൂ. എല്ലാ ഇന്ദ്രിയങ്ങളെയും അവര് ആത്മസംയമനമാകുന്ന അഗ്നിയില് ഹോമിക്കും. അതൊരു യജ്ഞമാണ് അവരുടെ. ഇനി നമ്മളെ പോലെ എന്ന് പറയാൻ പറ്റില്ല, ഗൃഹസ്ഥര്, അതും ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥര്. നമ്മൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ, ആത്മനിയന്ത്രണം കൈവരാനൊക്കെ. നമ്മൾ അതായിട്ടില്ല, നമ്മൾ സാധകരാ, ഭക്തര് പോലും നമ്മളായിട്ടില്ല, നമ്മൾ സാധകര്. അപ്പൊ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥരുടെ കാര്യ പറയണേ. അവരെന്താ ചെയ്യാ, ഇന്ദ്രിയ വിഷയങ്ങളെയൊക്കെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കും. അപ്പൊ അവർക്ക് ഇന്ദ്രിയങ്ങളൊക്കെ കൺട്രോളിൽ വരും അല്ലെ. ഇപ്പോ
ഒന്നാം ഘട്ടമാണ് പറയണത്. ശബ്ദാദി വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളിൽ തന്നെ പിടിച്ചു വെക്കുക. അതാണ് ഇന്ദ്രിയ ജയം എന്ന് പറയണത്. അത് പിന്നെ ബുദ്ധിയിലേക്ക് കൊടുക്കില്ല. എന്ത് കേട്ടാലും അത് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം കേട്ടാൽ അത് ബുദ്ധിയിലേക്ക് എടുക്കുള്ളൂ. മറ്റുള്ള ഭൗതികമായതൊക്കെ അവിടെ വെച്ച് തന്നെ കളയും. ഇപ്പൊ സാധകന്മാര് പഞ്ചേന്ദ്രിയങ്ങളെയും അന്തർമുഖമാക്കിയിട്ട് ഉറപ്പിച്ചിട്ട് ഈ വിഷയങ്ങളെ സംയമനമാകുന്ന അഗ്നിയില് ഹോമിക്കുന്നു എന്നാ പറയണത്. വർഷങ്ങളുടെ പ്രയത്നം വേണം ഇതൊക്കെ പ്രാവർത്തികമാവണമെന്നുണ്ടെങ്കിൽ. സംയമം എന്ന് പറഞ്ഞാൽ ഏകാഗ്രത നല്ലതുപോലെ വേണം. ഇപ്പൊ യോഗ ചിത്തവൃത്തി നിരോധ ആണ്. ചിന്തകൾ കാരണമാണ് ഈ അന്തര്യാമിയായിട്ടുള്ള ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കാത്തത്. അപ്പൊ അതിന് ചിത്തനിയന്ത്രണമൊക്കെ ആദ്യം തന്നെ വേണം. ബ്രഹ്മചാരികൾ അഥവാ വിദ്യാർത്ഥികൾ വിശ്വാസ്യനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യുന്നു. ഇപ്പൊ പണ്ട് കാലത്ത് 25 വയസ്സ് വരെ ബ്രഹ്മചര്യം അല്ലെ. അപ്പൊ ആ ബ്രഹ്മചാരികള് വിദ്യാർത്ഥികള് ഗുരുകുലത്തില് വിശ്വാസ്യനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തില് ഈ ഇന്ദ്രിയ സുഖങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യാനുള്ള പ്രാക്ടീസ് അതൊക്കെ ഗുരു പറഞ്ഞു കൊടുക്കുമ്പോൾ ചെയ്യും. ശുദ്ധ ബ്രഹ്മചാരി ഹരേർ നാമാനുകീർത്തനം അഥവാ ഭഗവൻ നാമശ്രവണ കീർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ബ്രഹ്മചാരികള് എന്താ ചെയ്യാ? നാമം ജപിക്കുക, ഭഗവൻ നാമശ്രവണ കീർത്തനങ്ങളില് സദാ ഏർപ്പെടുക. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണം അവരും സാധ്യമാക്കും. ഇപ്പോ ഇന്ദ്രിയ ജയം നേടുക, ഉള്ളിലെ ആത്മപ്രകാശം അപ്പോഴാ നമുക്ക് അനുഭവപ്പെടാൻ പറ്റുക. ആ അഗ്നിയില് ഇന്ദ്രിയ പ്രാണപ്രവർത്തനങ്ങളെയൊക്കെ ഹോമിക്കാനും സാധിക്കും എന്നാണ്. ഇതൊക്കെ അനുഭവത്തിൽ വരേണ്ടതുണ്ട്. യോഗികൾക്കാണ് ഇതൊക്കെ പെട്ടെന്ന് സാധിക്കുക. അതാ ഇവിടെ 27ാമത്തെ ശ്ലോകം പറയണത്. സർവാണീന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമാകുന്ന മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇപ്പൊ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ളവര് എന്ന് വെച്ചാൽ സാധകര് അല്ലെ, ഭക്തിയിലേക്ക് വരാൻ വേണ്ടി പരിശ്രമിച്ച് ചെയ്യുന്നവര്, അവര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും ഒക്കെ നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും ഒക്കെ നിയന്ത്രിച്ചു വെച്ചിട്ടുള്ള ആ മനസ്സാകുന്ന അഗ്നിയില് ഹോമിക്കും എന്നാണ്. നിർവികൽപ്പ സമാധി, സവികൽപ്പ സമാധി എന്നൊക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാ പറയണേ. നമ്മൾക്ക് അതൊന്നും എത്താറായിട്ടില്ല. പതഞ്ജലിയുടെ യോഗ പദ്ധതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയ സുഖ ആകൃഷ്ടനായിരിക്കുമ്പോൾ ആത്മാവ് പരാഗാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോ ഇന്ദ്രിയങ്ങളോട് സുഖങ്ങളിൽ ആകൃഷ്ടനായിരിക്കണ ആത്മാവ് പരാഗാത്മാവ്, നമ്മളുടെയൊക്കെ അല്ലെ, അങ്ങനെയാ പറയാ. എന്നാൽ അതേ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ പ്രത്യേകാത്മാവ് എന്നറിയപ്പെടും. ഏതാണ് പരാഗാത്മാവ്, ഏതാ പ്രത്യേകാത്മാവ്? പരാഗാത്മാവ് നമ്മളൊക്കെ അല്ലെ. പ്രത്യേകാത്മാവോ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയണ ആത്മാവാണ് പ്രത്യേകാത്മാവ് എന്നുള്ളതാണ്. ഇപ്പൊ മനസ്സിന്റെ ചലനം അത് നിൽക്കുമ്പോൾ പ്രാണന്റെ ചലനവും നിൽക്കും. ശാന്തമായിരിക്കുമ്പോൾ അത് പ്രാണായാമത്തിലൂടെ അല്ലെ, ഉറക്കത്തിൽ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ പ്രാണന്റെ ചലനം താളബദ്ധമായിരുന്നാല് മനസ്സ് ശാന്തമാവും അല്ലെ. ഈ പ്രാണന്റെ ചലനം അല്ലെ, പ്രാണായാമം ഒക്കെ ശീലിക്കുന്നവർക്ക് അതൊക്കെ എങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുവരാനും സാധിക്കും. ചില യോഗികള് 20 മിനിറ്റ് നേരം പ്രാണനെ നിശ്ചലമാക്കി വെക്കും എന്നാ പറയണേ. അവർക്ക് അതിനുള്ള സിദ്ധികളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരുടെ എന്താ പറയാ, അവരെ ശ്രദ്ധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവര് സംയമനം പാലിച്ച് പ്രശാന്ത അവസ്ഥയിലുള്ള ആ സ്ഥിതിയിലാണ് അവരുണ്ടാവുക. യജ്ഞം ഏത് രീതിയിൽ ചെയ്യുന്നു എന്നതനുസരിച്ച് അവയ്ക്ക് പേര് നൽകിയിട്ടുണ്ട്. അതാണ് ഇവിടെ 28ാമത്തെ ശ്ലോകം പറയുന്നത്. ദ്രവ്യയജ്ഞ, സ്തപോയജ്ഞ, യോഗയജ്ഞസ്തഥാപരേ, സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയ സംശിതവ്രത. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യയനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു.
ഇപ്പൊ ചിലര് ഞാൻ എന്തായാലും ഭഗവാനെ നേടിയിട്ടേ ഉള്ളൂ എന്ന് അല്ലെ പ്രതിജ്ഞാബദ്ധരാവും അവര്. അങ്ങനെയുള്ളവര് എന്താ ചെയ്യാ? തനിക്കുള്ളതെല്ലാം ത്യജിക്കാൻ തയ്യാറാവും അവര്. എന്നിട്ടോ ഭഗവാനെ കുറിച്ച് ബോധദീപ്തരാവും. മറ്റു ചിലരാണെങ്കിലോ കഠിനമായ തപശ്ചര്യകളൊക്കെ അനുഷ്ഠിക്കും, അഷ്ടാംഗ യോഗ പരിശീലിക്കും, വർഷങ്ങളെടുക്കും അതിനൊക്കെ. അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദ അധ്യയനങ്ങൾ നടത്തും. അങ്ങനെ അവരും ഈ അവസ്ഥ കൈവരിക്കും. എല്ലാം ത്യജിച്ച് ബോധദീപ്തരാവും അവര്. ആ ഒരു ഉന്നത തലത്തിലേക്ക് അവരും, ആ അവസ്ഥയിലേക്ക് അവരും എത്തിച്ചേരും എന്നാണ്. അപ്പോ ദ്രവ്യയജ്ഞം എന്ന് പറഞ്ഞാല് ദ്രവ്യമയ യജ്ഞം വിവിധ ദാനകർമ്മങ്ങൾക്കായിട്ട് കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കലാണ് ദ്രവ്യമയ യജ്ഞം. തപോമയ യജ്ഞം എന്ന് പറഞ്ഞാല് ചാതുർമാസ്യ വ്രതം എടുക്കുന്ന യോഗികളൊക്കെ അല്ലെ, അവര് 4 മാസം അവര് പലതും ഉപേക്ഷിച്ച് ത്യജിച്ചുകൊണ്ടാണ് അവര് ആ ചാതുർമാസ്യം വ്രതം എടുക്കുക. യോഗയജ്ഞം എന്ന് പറഞ്ഞാൽ യോഗ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യല്. സ്വാധ്യായ യജ്ഞം എന്ന് പറഞ്ഞാല് ഈ വൈദിക സാഹിത്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ചു വരുന്നവര്. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് കൃഷ്ണാവബോധം. അപ്പോ ഭക്തിയോഗത്തിലേക്ക് വന്ന് കൃഷ്ണാവബോധത്തിലേക്ക് എത്തിയാലോ നേരിട്ടുള്ള ഭഗവത് സേവനാണ് അവർ ചെയ്യണത് അല്ലെ. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഉന്നതമായത്. ഇപ്പോ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് കണ്ട് ചെയ്യാം അല്ലെ. ഈ ജീവിത ഉത്കർഷത്തിന് ഈ പ്രപഞ്ചത്തിൽ തന്നെയുള്ള ഉപരിലോകങ്ങൾ നേടാനോ ചാന്ദ്രായനം, ചാതുർമാസ്യം തുടങ്ങിയ വ്രതങ്ങളൊക്കെ സ്വമേധയാ എടുക്കും. അതാണ് ഈ തപോമയ യജ്ഞം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ചെറിയ ഫലങ്ങൾ യജ്ഞത്തിലൂടെ നമുക്ക് ലഭിക്കുക വഴി കൂടുതൽ ദൃഢനിശ്ചയത്തോടെ യജ്ഞം അനുഷ്ഠിക്കാന് നമ്മൾ ഉത്സുകരാവും. അപ്പൊ യജ്ഞം ചെയ്യണതിന് ഉള്ള ഒരു എന്താ പറയാ എൻകറേജ്മെന്റ് ആണ്. ചെറിയ ചെറിയ ഫലങ്ങളൊക്കെ കിട്ടും. അപ്പൊ നമ്മൾ കൂടുതൽ ഈ യജ്ഞങ്ങളിലൊക്കെ ആകൃഷ്ടരാകും. ഹരേ കൃഷ്ണ. യോഗാനുഷ്ഠാനത്തിലെ പ്രധാന വിഭാഗമാണ് പ്രാണായാമം. അതാ ഇവിടെ പറയണത്. 29ാമത്തെ ശ്ലോകം. ആപാനേ ജുഹ്വതി പ്രാണം പ്രാണേ പാനം തഥാപരേ പ്രാണാപാനഗതിരുദ്ധ്വാ പ്രാണായാമ പരായണ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. യോഗികളുടെ തലത്തിലുള്ളവരെ പറയണേ കേട്ടോ. അപ്പൊ അവര് എന്താ പ്രാണാപാനഗതി യാമപരായണ എന്നൊക്കെ പറയണത്. ഇപ്പൊ പ്രാണ അപാന വായുക്കളുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, അങ്ങനെ എന്തൊക്കെയാണ്, ഉദാനൻ, സമാനൻ എന്നൊക്കെയുള്ള 5 പഞ്ചപ്രാണനുകളുണ്ട് എന്നാണ്. അപ്പോ ഈ പ്രാണ അപാന വായുക്കളെ നിയന്ത്രിച്ചിട്ട് അപാന വായുവില് പ്രാണവായുവിനെ ഹോമിക്കും എന്നാണ്. തിരിച്ചും അങ്ങനെ പരസ്പരം ഒന്ന് മറ്റൊന്നിലേക്ക് ഇതും ഒരു യജ്ഞം തന്നെയാണ് എന്ന് പറയാണ്. ഇപ്പൊ ലൗകികർക്ക് ഈ എന്താ പറയാ അന്തര്യാമിയായിട്ട് ഒരു ഈശ്വരനുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ വിഷമാണ് അല്ലെ. ഇപ്പൊ പ്രാണൻ ഒന്നാണ്. അതിന്റെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ വിവിധ പേരുകളിൽ പഞ്ചപ്രാണനുകളുണ്ട്. ഇപ്പോ ഹൃദയബിന്ദു അവ്യക്താണ്. ആത്മാവ് അവിടെയാണത്രേ വസിക്കണത്, ഹൃദയ ബിന്ദുവില്. യോഗികള് ഇത് അനുഭവിച്ചറിഞ്ഞവരാണ്. അപ്പൊ അവരൊക്കെ ഈ ചിത്തനിരോധം സാധിച്ചവരാണ്. അവർക്ക് ഇതൊക്കെ പെട്ടെന്ന് അറിയാൻ സാധിക്കും. അപ്പൊ പ്രാണായാമത്തിലൂടെ മനസ്സ് നിശ്ചലമാക്കാം, ഈശ്വരൻ എന്ന സത്യത്തെ തിരിച്ചറിയാം എന്നൊക്കെ അവരുടെ അനുഭവത്തിലൂടെ അവരറിഞ്ഞതാണ്. കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പൊ ഭക്തിയിൽ വന്ന ആൾക്കല്ലേ അയാൾ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലായിരിക്കും. അപ്പൊ സ്വാഭാവികമായി ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവുകയും ചെയ്യും. ജീവിതാവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായും അയാൾ എത്തിച്ചേരും. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ സാധ്യമായിട്ട് മുഴുവൻ സമയവും ഭഗവത് ഭക്തി സേവനം ചെയ്തു വരുന്ന ഒരാളോ അതീന്ദ്രിയ തലത്തില് എത്തിച്ചേരും. ഈ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയില്ല. പിന്നെ ഇവിടെ ഭവസാഗരത്തില് ഈ ഭൗതികതയിൽ ജീവിക്കണ്ട അല്ലെ, ഭഗവാനോടൊപ്പം ജീവിക്കാനാവും. 30 സർവേപ്യേതേ യജ്ഞവിദ്
യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞതാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ അവർക്കറിയാം അല്ലെ, ഈ യോഗി വര്യന്മാരെ ഭക്തർക്ക് അറിയാം, യജ്ഞ ഉദ്ദേശം അവർ ഗ്രഹിച്ചു കഴിഞ്ഞു. യജ്ഞത്താലെ പാപ പ്രതികരണങ്ങളൊക്കെ അവരുടെ നീങ്ങിപ്പോയി കഴിഞ്ഞു. അങ്ങനെയുള്ളവര് യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്നു. അവരോ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറും അല്ലെ മരണശേഷം. ബന്ധത്തിനും മോക്ഷത്തിനും കാരണം മനസ്സാണ്. വിഷയങ്ങളില് ശക്തമാകുമ്പോൾ അത് ബന്ധത്തെ ചെയ്യും അല്ലെ. സർവേശ്വരനിൽ ശക്തമാകുമ്പോഴോ അത് നിത്യാനന്ദത്തിന് കാരണമാവും. അപ്പോ എല്ലാം മനസ്സാ കാരണം. ആ മനസ്സിനെ നമ്മള് ആ ഭഗവാനിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കണം അല്ലെ. ഭഗവാനോട് വിഷയങ്ങളിൽ ശക്തമായാല് ബന്ധനം ഉണ്ടാവും. സർവേശ്വരനിലാണ് മനസ്സ് ശക്തമായിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നിത്യാനന്ദം അനുഭവിക്കാനും സാധിക്കും. ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെ പറ്റി വിവരിച്ചതിൽ നിന്ന് അവയുടെ എല്ലാം ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണ് എന്ന് മനസ്സിലാക്കാം. ഇന്ദ്രിയ നിയന്ത്രണം വളരെ പ്രധാനം. 31 നായം ലോകോസ്തേ യജ്ഞസ്യ കുതോന്യ കുരു സത്തമ കുരുശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. ഈ ലോകത്തിൽ തന്നെ യജ്ഞം അനുഷ്ഠിക്കാതെ ജീവിക്കാൻ പറ്റില്ല. ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗം എന്താണ്? കൃഷ്ണാവബോധം. ഈ ഭൗതിക ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഓരോരുത്തരും അനുഭവിക്കണ്ട. എന്തേ അതിനൊക്കെ പരിഹാര മാർഗമുള്ളൂ? കൃഷ്ണാവബോധം മാത്രം. പല യജ്ഞങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി 32ാമത്തെ ശ്ലോകം. ഏവം ബഹുവിധ യജ്ഞ വിദധാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധിതാൻ സർവാനേവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവായവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. പറയാണ്, ഈ പലവിധ യജ്ഞം പറഞ്ഞില്ലേ, അതൊക്കെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇവ ഒക്കെ വിവിധ കർമ്മങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതുമാണ്. അങ്ങനെയുള്ള സത്യം നീ മനസ്സിലാക്കിയാൽ നിനക്കും മുക്തി നേടാം. ഫലത്തെ പ്രതീക്ഷിച്ച് കർമ്മം ചെയ്താല് അത് യജ്ഞമാവില്ല അല്ലെ. ഫലത്തെ കാക്ഷിക്കാതെ ചെയ്യണം. കർമ്മയജ്ഞത്തോടൊപ്പം ജ്ഞാനയജ്ഞം കൂടെ വേണം എന്ന് പറയാണ് 33ാമത്തെ ശ്ലോകം. ശ്രേയാൻ ദ്രവ്യമയ ജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ, അതായത് സ്വന്തമായുള്ളതിനെ ത്യജിക്കുക, അതിനേക്കാളും ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പൊ ആർക്കാണ് ദിവ്യജ്ഞാനം നേടാൻ പറ്റുക? അതാ ഇവിടെ പറഞ്ഞു തരുന്നത്. പൂർണ്ണ ജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. എല്ലാ യജ്ഞത്തിനും എന്താ ഉദ്ദേശം? ജ്ഞാനം സമ്പാദിക്കുക അല്ലെ. ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുക, അവസാനോ അതീന്ദ്രിയ പ്രേമത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകുക. അതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. 3 ഉദ്ദേശമാണ് അല്ലെ യജ്ഞങ്ങള് കൊണ്ട്. പൂർണ്ണ ജ്ഞാനത്തിൽ എത്തിച്ചേരണം, ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം വേണം, അതീന്ദ്രിയ പ്രേമത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകണം. അതാണ്. ഹരേ കൃഷ്ണ. ജ്ഞാനപ്രാപ്തിക്കായിട്ട് ഗുരുവിനെ സമീപിക്കണം. കർമ്മയോഗത്തിലൂടെ ചിത്തശുദ്ധി വരുത്തിയിട്ട് ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ച് ഗുരു പറഞ്ഞു തരുമ്പോൾ സമ്പൂർണ്ണ ബ്രഹ്മപ്രാപ്തിക്ക് അർഹനായി തീരും. അതാ ഇവിടെ പറയണത്. 34ാമത്തെ ഏറ്റവും ധന്യമായിട്ടുള്ള ഉജ്ജ്വലമായ ശ്ലോകമാണ്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. പറയാണ്, നമ്മൾ എന്താ വേണ്ടത്? ഓരോരുത്തരും ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം, സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം, ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം എന്ന് പറയാ. അദ്ദേഹത്തെ സേവിക്കുക, ഗുരുവിനെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്നോ വിനയപൂർവ്വം ചോദിച്ചറിയണം.
ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ ആ പ്രാമാണികനായ ഗുരു എങ്ങനെയുള്ള ആളാണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ സത്യത്തെ കണ്ടറിഞ്ഞ ആളാണ്. അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിയും. ഇപ്പൊ സ്വതന്ത്രമായ ഗ്രന്ഥ പഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. അല്ലെ, കുറെ ബുക്സ് വാങ്ങിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് വായിച്ചു പഠിച്ചാല് ആധ്യാത്മിക പുരോഗതി ഉണ്ടാവില്ല. ജ്ഞാനസിദ്ധിക്ക് വിശ്വാസ്യനായ ഒരു ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തി അത്രേ ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം. അപ്പൊ നമ്മൾ എന്ത് വേണം? ഓരോരുത്തരും ഈ ഒരു ആചാര്യനെ സമീപിച്ച് ആചാര്യന്റെ സേവനം ചെയ്ത് അല്ലെ വിനയത്തോടെ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരു തൃപ്തിപ്പെട്ടാലുണ്ടല്ലോ, സന്തോഷിച്ചാല് നമ്മൾക്ക് ആത്മീയ പുരോഗതി എന്തായാലും ഉണ്ടാവും. വിനയവും സത്യ അന്വേഷണവുമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ രണ്ട് ഘടകങ്ങൾ. എന്തൊക്കെയാണ് ആത്മീയ ജ്ഞാനത്തിന് വേണ്ടത്? വിനയം വേണം, സത്യ അന്വേഷണവും വേണം. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാവില്ല. വിനയത്തോട് ചോദിക്കാതെ ഗുരു ഒന്നും പറഞ്ഞു തരില്ല. അല്ലെ, ഗുരുവിനെ സേവിക്കാനും സാധിക്കണം. അപ്പോഴാണ് ആത്മീയ ഗുരു ആ ശിഷ്യന് വേണ്ടതെല്ലാം അറിവൊക്കെ പകർന്നു കൊടുക്കുന്നത്. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അങ്ങനെ ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയ ജ്ഞാനം നൽകി ഗുരു അയാളെ അനുഗ്രഹിക്കും. അല്ലെ, ഗുരു പലവട്ടം പരീക്ഷണം ഒക്കെ ചെയ്യും ശിഷ്യന്റെ മേല്. അതിലൊക്കെ ജയിച്ചു വിചാരിക്കുക. അങ്ങനെ വന്നാല് ആ ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമാണ്, മറ്റൊരാഗ്രഹവും ഇല്ല, ഭഗവാനെ അറിയണം, അത് മാത്രമേ ആഗ്രഹമുള്ളൂ എന്ന് ഗുരുവിന് ബോധ്യപ്പെട്ടാല് ആ ആത്മീയ ജ്ഞാനം നൽകി ഗുരു അയാളെ അനുഗ്രഹിക്കും എന്നാണ്. മുപ്പത്തിയഞ്ച്. യജ്ഞാത്വാന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാവും. അപ്പൊ ഭഗവാൻ പറയാണ്, അങ്ങനെയുള്ള ഒരു ഗുരുവിൽ നിന്നുണ്ടല്ലോ നീ യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു എന്ന് വിചാരിക്കുക. പിന്നെ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവില്ല. പിന്നെന്താ തോന്നുക? സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണ്, അവ ഭഗവാന്റേതാണ് എന്ന് സ്പഷ്ടമാവും. ഒരു ആൾക്ക് ഗുരുവിന്റെ കീഴില് ശരിയായി ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞാല്. അപ്പൊ സച്ചിദാനന്ദ മൂർത്തിയായ ഭഗവാൻ മാത്രമേ ഇവിടെയുള്ളൂ എന്നറിയുന്നതാണ് ജ്ഞാനം. മായയാല് നമ്മളിപ്പോ ഇല്ലാത്ത പലതും പ്രപഞ്ചത്തിൽ ഉള്ളതായിട്ട് കാണുകയാണ്, അല്ലെ? അപ്പൊ ആ ഗുരുവാണ് നമുക്ക് ആ സത്യത്തെ മനസ്സിലാക്കി തരുന്നത്. ഏതൊരു ജീവാത്മാവിനും ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിൽ കൃഷ്ണനിൽ നിന്ന് ഭിന്നമായ ഒരു അസ്തിത്വമില്ല. അതുണ്ടെന്ന തോന്നലിനെയാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ ഏത് ജീവാത്മാവായാലും ഭഗവാന്റെ നിത്യദാസരാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു നിലനിൽപ്പില്ല അവർക്ക്. നിലനിൽപ്പുണ്ടെന്ന് തോന്നുന്നത് മായയാലാണ് എന്ന് ഭഗവാൻ പറയാണ്. 36. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. പറയാണ്, ഏറ്റവും വലിയ പാപിയാണെങ്കിലും അതീന്ദ്രിയ ജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാല് അങ്ങനെയുള്ള സ്ഥിതിയിൽ വരുമ്പോ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഏതാ ഈ ദുഃഖസമുദ്രം? ഈ നമ്മുടെ ഈ ഭവസാഗരം തന്നെ അല്ലേ? ഇപ്പോ പറയാണ്, മുക്തിക്കുള്ള മാർഗം കൃഷ്ണാവബോധാണ്, അല്ലെ? ഈ തോണി വളരെ ലളിതമാണ്, അത്രയും തന്നെ ശ്രേഷ്ഠവുമാണ്. ഇപ്പൊ ആത്മീയ ജ്ഞാനം സമ്പാദിക്കുക ഒരു ഗുരുവിന്റെ അടുത്ത് പോയിട്ട്, അല്ലെ? വിനയത്തോടെ സേവനത്തോടെ ചോദിച്ചു മനസ്സിലാക്കണം. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. ഈ ലോകം അല്ലെ അജ്ഞാന സമുദ്രാണ്, അത് മാത്രല്ല ആളിക്കത്തുന്ന കാടാണത്രേ, അങ്ങനെയും വിശേഷിപ്പിക്കാറുണ്ടെന്നാ. എത്ര നിപുണനായ നീന്തൽക്കാരനായാലും ശരി, കടലിൽ ജീവൻ നിലനിർത്താനുള്ള സമരം കടുത്തതാണ്.
അല്ലെ? നീന്തൽ വശം ഉണ്ടെങ്കിലും കടലിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ നീന്തൽക്കാരനെ പിടിച്ചു കയറ്റാൻ വരുന്ന ആളാണ് ഉത്തമനായ രക്ഷകൻ, അല്ലെ? അവിടെ മുങ്ങിത്താഴുമ്പോ ആ ഒരു കയ്യ് സഹായത്തിന് വരിക ആ രക്ഷകനായിട്ട്. അത് ഭഗവാൻ തന്നെ വേണം, അല്ലെ, നമുക്ക് രക്ഷകനാവാൻ. യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പൊ ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞാല് നമ്മളുടെ സർവ പാപഫലങ്ങളും ഭസ്മീകരിക്കപ്പെടും. അതാ പറയണത് ഭഗവാൻ. കത്തുന്ന തീയ് വിറകിനെ എങ്ങനെയാണോ ഭസ്മമാക്കണേ, അതേപോലെ ജ്ഞാനം എന്നുള്ള അഗ്നിയില് നമ്മുടെ സർവ കർമ്മഫലങ്ങളും ഭസ്മമായി പോയിക്കോളും എന്നാണ്. ഹരേ കൃഷ്ണ. അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത പറയാണ് 38ാമത്തെ ശ്ലോകം. പാപകർമ്മങ്ങളുടെ മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെയും ഫലം ഈ അഗ്നിയിൽ ചാമ്പലാകുന്നു. പുണ്യവും വേണ്ട നമുക്ക്, അല്ലെ? പുണ്യം കിട്ടിയാൽ എന്താ, സ്വർഗാദി ലോകങ്ങളിലൊക്കെ പോയി കുറക്കാലം ജീവിക്കാം, വീണ്ടും മടങ്ങി വന്ന് ജനിക്കണം, അല്ലെ? അതും വേണ്ട. അപ്പൊ അതൊക്കെ ജ്ഞാനം കൊണ്ട് അതൊക്കെ ഭസ്മീകൃതമായി പൊക്കോളും ജ്ഞാനാഗ്നിയില്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന 38ാമത്തെ ശ്ലോകം. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തൽ സ്വയം യോഗ സംസിദ്ധ കാലേന ആത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഈ ലോകത്തില് അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധം ശ്രേഷ്ഠമായിട്ട് മറ്റൊന്നില്ല. എന്താണ് അതീന്ദ്രിയ ജ്ഞാനം? ഭഗവാനെ കുറിച്ചുള്ള അറിവന്നെ. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്, ആ ഭാഗമായിട്ടുള്ള ഫലം, അല്ലെ? ഏറ്റവും നല്ലതാ. അപ്പോ ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഇപ്പൊ ഭക്തിയോഗയിൽ വന്ന് ആ ഭക്തിയുത സേവന നിരതനായ ഒരാൾക്ക്, അതിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ആ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. ഭഗവാൻ ഉള്ളിൽ ഇരുന്നു കൊണ്ട് സ്വയം അത് വെളിപ്പെടുത്തി കൊടുക്കും ആ ആൾക്ക് എന്നാണ്. ഈ ലോകത്തെ ദുഃഖമില്ലാതാക്കാൻ ജ്ഞാനം നേടണം. അതിനായിട്ട് ഒരു ഗുരുവിനെ കണ്ടെത്തണം. ജ്ഞാനത്തിന് അർഹരായത് ആരാണ്? അതാ ഇവിടെ 39ാമത്തെ ശ്ലോകം പറയണത്. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അജിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പൊ എന്താ പറയണേ? ഇന്ദ്രിയ സംയമനം ചെയ്തവന്, അല്ലെ, ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവന്, പിന്നെയോ ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവന്, ശ്രദ്ധായുക്തനും അങ്ങനെ ആയിട്ടുള്ള ഒരു വ്യക്തി ഈ ജ്ഞാനത്തിന്, അതീന്ദ്രിയ ജ്ഞാനത്തിന് അർഹനാണ്. എങ്ങനെയുള്ള ആളാണ് അതീന്ദ്രിയ ജ്ഞാനത്തിന് അർഹനാവുക? ഇന്ദ്രിയ സംയമനം ചെയ്തവനാവുക, ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനാവണം, ശ്രദ്ധായുക്തനാവണം. അങ്ങനെയുള്ള ആ ഒരു വ്യക്തിയാണ് ജ്ഞാനത്തിന് അർഹനായിട്ടുള്ളത്. അത് ലഭിച്ചാല് അയാൾക്ക് വേഗത്തില് പരമമായ ആധ്യാത്മിക ശാന്തി കൈവരികയും ചെയ്യും എന്ന് പറയാണ്. അപ്പൊ വാസ്തവത്തില് ആത്മാവ് നിരതിശയ ആനന്ദം തന്നെയാണ്, അല്ലെ? എന്നാൽ ഈ ശരീര ഇന്ദ്രിയാദികളില് തന്റെ സ്വരൂപത്തെ വേർതിരിച്ച് അറിയാതിരിക്കുമ്പോഴാണ് ഈ ശരീരാദി ധർമ്മങ്ങള് ആത്മധർമ്മങ്ങളായിട്ട് തോന്നണത്. അനന്യഭക്തിയാലെ ഈ ഹൃദയം പരിശുദ്ധമാവുമ്പോള് ആത്മതത്വം സ്വയം പ്രകാശിക്കും. അതാ പറയണത്. നിരതിശയ ആനന്ദം അപ്പോഴ് ആവിർഭവിക്കാൻ തുടങ്ങും. അതാണ്, അല്ലെ, സമാധിസ്ഥരായിട്ടുള്ള സന്യാസിമാരൊക്കെ എത്ര പരമാനന്ദാണ് അവർ അനുഭവിക്കണത്, അല്ലെ? ഓ, കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താമെന്നുറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയും. ശ്രദ്ധാവാൻ ആരെയാ പറയാ? കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിൽ എത്താം എന്ന് ഉറപ്പുള്ള ആ ഒരു വ്യക്തിയാണ് ശ്രദ്ധാവാൻ. ജ്ഞാനലബ്ധിക്ക് ശ്രദ്ധ അത് പരമപ്രധാനം എന്ന് ഭഗവാൻ പറഞ്ഞു. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഭഗവാനിലുള്ള വിശ്വാസമാണ്, അല്ലെ? എന്നാൽ അങ്ങനെ ഒരു ശ്രദ്ധ ഇല്ലാത്തവർക്ക് എന്താ സംഭവിക്കുക? അതാണ് 40ാമത്തെ ശ്ലോകം പറയണത്. അജ്ഞശ്ച ശ്രദ്ധദാനശ്ച
സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മന. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ പറയാണ്, ഈ ധർമ്മശാസ്ത്രങ്ങളുണ്ട് അല്ലെ നമ്മളുടെ, അതിനെയൊക്കെ സംശയത്തോടെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളും ആയവർക്ക് ഈശ്വരാവബോധം ഒരിക്കലും ലഭിക്കില്ല. അവര് അധപ്പതിച്ചു പോകും. സംശയാലുവായ ജീവന് ഈഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ഉണ്ടാവില്ല. സംശയാത്മാ വിനശ്യതി എന്നാ ഭഗവാൻ പറഞ്ഞേക്കണേ അല്ലെ. ഭഗവാന്റെ വാണിയില് ഒക്കെ സംശയം വെച്ച് പുലർത്തുന്നവർക്ക് നാശമാണ് ഫലമുണ്ടാവുക. അല്ലാണ്ട് അവർക്ക് ഈശ്വര അവബോധം ലഭിക്കില്ല, ശ്രേയസ് ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇപ്പൊ ജ്ഞാനലബ്ധിക്ക് ശ്രദ്ധ എത്ര പരമപ്രധാനമാണ് എന്ന് പറയാണ്. ഇപ്പൊ ശ്രദ്ധ ഇല്ലാത്തവർക്ക് എന്താ സംഭവിക്കുക? സംശയാത്മാ വിനശ്യതി. ഇപ്പൊ ഒരു കഥ, ഒരു നാട്ടില് വരൾച്ച, നല്ല വരൾച്ച. അപ്പോള് മഴ ലഭിക്കാൻ വേണ്ടിയിട്ട് കുന്നിന്റെ മേലെ ഒരു അമ്പലമുണ്ട്. അവിടെ പ്രാർത്ഥിക്കാനും പൂജകളൊക്കെ ചെയ്യാനും കൂടി വേണ്ടി എല്ലാ ഗ്രാമവാസികളും ഒത്തുകൂടി. അപ്പൊ എല്ലാവരും വന്നു. പൂജകളൊക്കെ കുറെ നാളായി, മഴയില്ല, വരൾച്ച, കുടിക്കാൻ പോലും വെള്ളമില്ല. അങ്ങനെ എല്ലാവരും ഒത്തുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു കുട്ടി മാത്രം കൊടയും കൊണ്ടുവന്നിരിക്കണു. അപ്പോ കുട്ടിയുടെ ആ വിശ്വാസം, പൂജ ചെയ്താൽ മഴ പെയ്യും എന്നുള്ള വിശ്വാസം. മറ്റുള്ളവരൊന്നും കൊടയൊന്നും കൊണ്ടുവന്നില്ല. അവര് വെറുതെ ഒരു യാന്ത്രികമായിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഈ കുട്ടിക്ക് അത്ര ഉറപ്പായിരുന്നു ആ പൂജ ചെയ്താല് മഴ പെയ്യും, മഴ ലഭിക്കും എന്ന്. അതുപോലെ ശ്രദ്ധ ഉണ്ടാവണം നമുക്ക്. അശ്രദ്ധരായവർക്ക് സ്വസ്ഥതയുണ്ടാവില്ല. എന്നാലോ ജ്ഞാനി സ്വസ്ഥനായിരിക്കും. അതാണ് 41-ാമത്തെ ശ്ലോകം പറയുന്നത്. യോഗ സന്യസ്ത കർമാണാം ജ്ഞാനസം ഛിന്ന സംശയം ആത്മബന്ധം ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. അലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. പറയാണ്, തന്റെ കർമ്മഫലങ്ങളൊക്കെ ത്യജിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് മുമ്പേ അല്ലെ. അങ്ങനെ ത്യജിച്ചിട്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാള് ആധ്യാത്മിക ജ്ഞാനത്താലെ എല്ലാ സംശയങ്ങളും നീങ്ങിയിട്ട് യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു, ആത്മാരാമനാവുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മോചനം കിട്ടും. അങ്ങനെയുള്ള ഒരാൾക്ക് എന്ത് വേണം? കർമ്മഫലം ത്യജിക്കണം, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം. അപ്പോഴേ ആധ്യാത്മിക ജ്ഞാനത്താലെ എല്ലാ സംശയങ്ങളും നീങ്ങും, ആത്മാവിൽ സ്ഥിതി ചെയ്യാനും സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഇപ്പോ സ്വധർമ്മമായിട്ടുള്ള ആ യുദ്ധം അത് അനുഷ്ഠിക്കുക തന്നെ വേണം അർജുനൻ. അതിന്റെ സംശയമില്ല അല്ലേ. ഭഗവാന്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. നമ്മളിപ്പോ എന്തേ വേണ്ടു? ശ്രദ്ധയോടെ അല്ലെ ഭഗവാൻ അരുളി ചെയ്ത ഈ ഗീതോപദേശം അനുസരിക്കുക അല്ലെ. പഠിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കലാക്കുക അല്ലെ, അനുസരിക്കുക. എന്നിട്ടോ അങ്ങനെയുള്ള വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താലെ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാവും എന്ന് പറയാണ് ഭഗവാൻ. ഇപ്പൊ സ്വധർമ്മമായ യുദ്ധം അനുഷ്ഠിക്കുക അല്ലെ. എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ അർജുന എന്ന് ഭഗവാൻ പറയാണ് 42-ാമത്തെ ശ്ലോകത്തിലൂടെ. തസ്മാദജ്ഞാന സംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മന ചിദ്വൈനം സംശയം യോഗമാതിഷ്ഠോത്തിഷ്ഠ ഭാരത. ഉത്തിഷ്ഠ ഭാരത എന്ന് പറയാണ്. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അജ്ഞാനം കൊണ്ടാണ് നിനക്ക് ഈ സമ്മോഹം അല്ലെ, വിഷാദം ഒക്കെ ഉണ്ടായത്. ഇപ്പൊ നീ എന്തു ചെയ്യണം? ഈ ജ്ഞാനത്തിന്റെ വാള് ഇപ്പൊ നിനക്ക് അറിവ് പകർന്നു തന്നു, നീ അറിവ് കിട്ടി നിനക്ക്. അപ്പൊ നീ ഈ സംശയങ്ങളെയൊക്കെ ജ്ഞാനത്തിന്റെ വാള് കൊണ്ട് അറുക്കൂ. എന്നിട്ട് യോഗനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ അർജുന എന്നാണ്. അപ്പൊ പറയാണ് ഭഗവാൻ, എന്റെ വാക്കുകളെ നീ വിശ്വസിക്കുക, ഈ ജ്ഞാനം നിനക്ക് പ്രാപ്തമാവും. അപ്പോ ഇപ്പൊ കർമ്മയോഗത്തിലേക്ക് വരിക. ഗുരുവാക്യത്തിലുള്ള ശ്രദ്ധ അതുകൊണ്ട് ജ്ഞാനം നേടാനാവും.
എന്ന് പറയാണ്. ഇപ്പൊ ജഗദ്ഗുരുവായിട്ടുള്ള കൃഷ്ണൻ അർജുനന് ഗുരുവായിട്ട് അല്ലേ ഉപദേശങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പറയാ, ഇപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? കർമ്മയോഗമാണ് നിനക്കിപ്പോ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഉത്തിഷ്ഠോത്തിഷ്ഠ ഭാരത എന്ന് പറയാണ്. എഴുന്നേൽക്കൂ, നീ ഇങ്ങനെ മടി പിടിച്ചിരിക്കണ്ട, നീ ഓരോന്ന് ചിന്തിച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കണ്ട, നീ എഴുന്നേൽക്കൂ, എന്റെ വാക്കിനെ വിശ്വസിക്കൂ, ഈ ജ്ഞാനം നിനക്ക് പ്രാപ്തമാവും, അതോടെ നിന്റെ എല്ലാ സംശയങ്ങളും മാറും, ഗുരുവാക്യത്തിലുള്ള ശ്രദ്ധ കൊണ്ട് തന്നെ നിനക്ക് ജ്ഞാനവും നേടാം. അപ്പോ ഈ ദിവ്യജ്ഞാനം അതാണ് നേടേണ്ടത് അല്ലെ. ആ ദിവ്യജ്ഞാനത്തിലേക്കാണ് ഭഗവാൻ നമ്മളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പൊ ഈ ദിവ്യജ്ഞാനം എന്ന് പറയുന്നത് വ്യക്തിയുടെ ക്യാരക്ടറിലാണ്, അല്ലാതെ കാലിബറിലല്ല. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നാണ്. വിശ്വാസഭക്തിയോടെ നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് ഈ ദിവ്യജ്ഞാനം ലഭ്യമാവുക, അതീന്ദ്രിയ ജ്ഞാനം ലഭ്യമാവുക. അപ്പോ യജ്ഞഫലമായിട്ട് നമുക്ക് കിട്ടുന്നതോ ചിത്തപ്രസാദമുണ്ടാവും. അപ്പൊ ബ്രഹ്മനിഷ്ഠനായ ഗുരുവിനെ ആശ്രയിച്ചിട്ട് വേണം നമുക്ക് ജ്ഞാനം നേടാൻ അല്ലെ. ഒരു ഗുരു പ്രഥമ പ്രധാനമാണ് അല്ലെ. ആത്മീയ ജ്ഞാനം ആർജിക്കാനായിട്ട് നമുക്കൊരു ഗുരു വേണം. അപ്പോ ആ ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ഗുരു തന്നെ വേണം. ആ ഗുരുവിനെ ആശ്രയിച്ചിട്ട് വേണം നമ്മൾ ജ്ഞാനം നേടാൻ. അങ്ങനെ വരുമ്പോ ആത്മപ്രകാശത്താലെ നമ്മളുടെ സംശയങ്ങളെല്ലാം നീങ്ങും. ഇപ്പൊ നീ എന്ത് ചെയ്യണം അർജുന? നീ ഇപ്പോ സ്വധർമ്മ അനുഷ്ഠാനം ചെയ്യൂ എന്ന്, ഭാരത യുദ്ധം ചെയ്യൂ എന്ന് പറയാണ്. ഇപ്പൊ ജീവസത്തയുടെ സാർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേർ. സനാതന യോഗം എന്നാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞു തന്നില്ലേ ഭഗവാൻ, ഈ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്കുള്ള ആ ആധ്യാത്മിക ജ്ഞാനം നേടാനുള്ള മാർഗം. അതിനെ സനാതന യോഗം എന്നാണ്. സാർവകാലികമായ പ്രവർത്തനം തന്നെയാണത്. ഈ അധ്യായത്തില് അതാണ് പറഞ്ഞു തന്നത് ഭഗവാൻ. വ്യക്തിപരമായ നേട്ടങ്ങൾക്കു വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തത്പരരെ സൂക്ഷിക്കണം. അപ്പോ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ വാണികളെ പോലും വളച്ചൊടിക്കുന്നവരുണ്ടാവാം അല്ലെ. അപ്പൊ ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും ഇപ്പൊ ഭഗവാന്റെ ആ സർവജ്ഞത്വം ആ അതീന്ദ്രിയ ജ്ഞാനത്തിലൂടെ ഒരു ഭക്തൻ മനസ്സിലാക്കുകയാണ് അല്ലെ. അവിടുത്തെ പ്രവർത്തനങ്ങളോ ഭഗവാന്റെ പ്രവർത്തനങ്ങളൊക്കെ ദിവ്യങ്ങളാണ്, അതീന്ദ്രിയങ്ങളാണ് അല്ലെ. ജന്മകർമ്മജമേ ദിവ്യം നമ്മൾ പഠിച്ചു. ഭഗവാന്റെ ജന്മവും ഭഗവാന്റെ പ്രവർത്തനങ്ങളും ഒക്കെ അതിന്റെ അതീന്ദ്രിയ സ്വഭാവം പഠിച്ച ഒരാൾക്ക് പിന്നെ പതനമില്ല അല്ലെ, ശ്രേയസ് മാത്രമാണ് ഉള്ളത്. ഇതറിഞ്ഞവൻ ഗീതാധ്യയനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാവുന്നു. അയാൾ പിന്നെ ഈ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കണില്ല, മുക്തനായി കഴിഞ്ഞു. അപ്പൊ കർമ്മസന്യാസത്തെ പറ്റി പറഞ്ഞു. ഭഗവാന് സമർപ്പണമായിട്ട് നമ്മൾ കർമ്മം ചെയ്യാം, അത് കർമ്മസന്യാസം. അതുവഴി ചിത്തശുദ്ധി ഉണ്ടാവും. നമുക്ക് ജ്ഞാനം നേടിയിട്ട് പരമമായിട്ട് അവസ്ഥയെ പ്രാപിക്കാൻ സാധിക്കും. അതാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? പഞ്ചപ്രാണൻ ഏതൊക്കെയാന്നൊന്ന് പറഞ്ഞു തരാമോ? ആ, പഞ്ചപ്രാണൻ പറഞ്ഞു അല്ലേ. പഞ്ചപ്രാണൻ ഏതൊക്കെയാ? പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഉദാനൻ, സമാനൻ, അപാനൻ. കിട്ടിയോ? 5 കിട്ടിയോ? ഇല്ല. 4 സമാനൻ, വ്യാനൻ, അപാനം, ഉദാനൻ, അപാനൻ. പ്രാണൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, അപാനൻ. ഓക്കെ, ഇപ്പൊ എല്ലാം കിട്ടിയോ? കിട്ടി. പഞ്ചപ്രാണനുകൾ. ഹരേ കൃഷ്ണ. നമ്മുടെ ലാംഗ്വേജ് ലീഡർ നിങ്ങളുമായിട്ട് കുറച്ച് സംവദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. നിങ്ങളെ ഒന്നും കൂടെ ഭക്തി മാർഗത്തിൽ
ത്തിലേക്ക് ഉന്തി തള്ളി വിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. മാതാജി സ്വാഗതം. ഹരേ കൃഷ്ണ. ലൈവ് ക്വസ്റ്റ്യൻ